Hi guys, selamat datang. Namaskaram, saya dengan anda Mallu bro Harshan. Guys, apa nama anda video yang diwarai anda? Ninggal optimik yang alkarim size itu video ana. Ada itu, nama anda video ini home tour ramalan saya yang bondo. Ada itu video budget pun korcik kali ayat lalu, korcik kali minus korcik dibesan kali ayat lalu. Apo video ini pali ayat cerita anda kerja itu. Apo orang big story lah ayat lalu. Beranu lah, video ini pali ayat ini mikir alkarim belikan beti lah. Karena corona yang kaya orang ada yang belikan beti lah. Ini ni data itu kuda repolin kaya orang yang belikan beti anu lah. Apa tu orang semua orang sorry belikan sahaja kata ini. Apo, anda, nama kita video ini home tour anda kahani kiamon. Ada itu, nama kita video ini kahani cerita. Ada itu detailed video anda kahani kende. Apa deh, nama kita video anda, kandele guys. Apo, nama kita video ini area, nama kita video ini agak, segala macam kahani kiamon. Kanda. Nama kita ini video macam korang cerita nala ayol. Korang nala means korang cerita pasangan lah ayol. Apo video ini detailed video, nama kita kahani kiamon. Video korang lengdi ayer kim, lengdi anda lah, nengal skipi ada full kahani. Apa yang dah lama kita nama video kahana, ada nombai itu, nama kita video ni panggil aja, orang sebisa sini kerap pondo. Apa startingnya, aduh otak anda, nama kita niare, nama video ni agam, elah orang kan dah cium, baca. Swida berdari Dewi. श्वेताम्बरधरे देवी नानालङ्कारभूषिते श्वेताम्बरधरे देवी नानालङ्कारभूषिते जगस्थिते जगन्माधवमहालक्ष्मी नमोस्तुते श्वेताम्बरधरे देवी नानालङ्कारभूषिते जगस्थिते जगन्माधवमहालक्ष्मी नमोस्तुते पद्मासनस्थिते देवी परब्रह्मस्वरूपिणी पद्मासनस्थिते देवी परब्रह्म स्वरूपिणी परमेशी जगन्माधव महालक्ष्मी. Guys, apabila nama kita ini friend view nu warna ikan, ni, anak, kami ke gate ni, saya open cerita, nama kita ini ada kan kerana, guys, apabila deh, ini adalah nama kita ini friend view nu warna ini. Pena ini netting kalau attract dia ikhnan, warna alkar, kanda alkar kalau istop petai netting kalau kerja ini macam, ini ni gladin dia lisan ikhnan, utri alkar istop petai, ini center box, ada ni netting highlight nu warna ini box ni, ini straightingnya buaya ikhnan, utri alkar istop petai guys. Pena ini gladin dia lisan dua type ada, itu untuk grey, untuk white dan grey black mixan itu cerita ikhnan. Center light, ada ni light tu macam tu guys, ini night time petai spread dia dekat tu, nala bangi ikhnan. Pine, doh, awalnya itu perhola itu kurang angin aja dekannya. Awalnya lighting kaya lagi orang tu. Pine, awalnya ni ada polikarbon sheet aja, transparent sheet aja dekannya. Adanya tanahnya itu wooden dia ada eni boleh sambung aja orang tu. Pine tanahnya, nama mana macam soban ni lah, ada aja dekannya. Pine tanahnya itu, itu sebenarnya barang istiqa lah guys, istiqa type, macam tile aja dekannya, atau design boleh berkerja aja dekannya. Pine tu kalau tanahnya aja orang tu. Pernah kita car porch ini tuan elem, kita gladin dari jatuh dalam half height. Pini berada, nairta kita mandai kahani coba lah, na buat dia jatuh guys. Hati pernah, ini plan lillah erat. Pini acan ista lah, ni ira sambung je, na ini tarira sambung je. Pini enda tu pernah prakarya kahani tu je itu. Awasan, nyantanya bayi seorang kan. Pini nyantanya bayi seorang tu, ini work kelan je ikhwan, ini tarira design ini. Pini mandai ke guys itu kan lah, ini kura. Aku beri kata tu wooden deh. Satu malah tu wooden lah. Nyerita baru malah, kita paint juga je itu sambo warna tu. Abade central light on guys. Kamu betul light on tu. Ibadah tu light itu, ini perhole lah. Ini entry kena. Di mana tu light on tu? Di mana tu warm light ini light aja dekana. Pernah kita car porch itu, ada half height itu entry. Ibadah yang gliding dia lecet on tu. Nana tu, nana ni apa? Ada grippa ke on tu? Nana tanpa on tu, lupa tenne. Pernah ingat tu orang angil, ibadah balak kat dekat negeri angil guys ikan tu. Pernah ibadah tu entah dining table um korang chairs oke tu. Ada itu ibadah panikar ke orang ke food dia ke mana ke tur dekannya ana. Pernah orang korang macam water le, macam mineral water ada kiri pon tu. Ini yang kita dahilan mana agak tegak boy, agak tak kaya sila ke, kana guys. Nama lu friendly ke kerja macam first kanan tu. Beraya beri grillin dek gate tanah kanan tu. Pinnya, nama kita kadu. Ada itu manisnya tu tanah kadu mana beri cek dekannya. Ia dah esam ini lokinnya ni. Itu level mana itu guys. Ada enna yang level ini lokinnya itu. Pinnya kadu ini. Iri batet iri batombin ada itu. Ia dah esam ini lokin kadu beraya nu patenji level itu. Nampak dahilan ini door orang tu nere hati kanan guys.
അപ്പോൾ അതെ, നമ്മുടെ ഹാളാണ് ഫസ്റ്റ് കാണുന്നത്. ലോക്ക് ചെയ്യട്ടെ. ഒന്ന് ഈ ലോക്ക് വെറൈറ്റി ആണ് ഗൈസ്, കണ്ടോ? ഞാൻ താത്തിട്ട് ഇട്ടാൽ മതി. അതെ, ലോക്ക് സെറ്റ് ചെയ്തേ ഗൈസ്. അപ്പോൾ അതെ, നമ്മുടെ ഹാളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പാലാശി അടുത്ത് ലോക്ക്ഡൗണും ആ ടൈമൊക്കെ ആയിരുന്നുകൊണ്ട് നമുക്ക് അധികം ഫർണിച്ചർ വാങ്ങിക്കാൻ പറ്റിയൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ അധികം കുറച്ച് ഫർണിച്ചർ മേടിക്കാനുണ്ട്. ഫർണിച്ചർ കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഫർണിച്ചറൊക്കെ ഉള്ളു. അപ്പോൾ നമുക്ക് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്, നമുക്ക് വാങ്ങിക്കാൻ തരാം താമസിക്കാതെ. പിന്നെ ഈ കാണുന്ന ഗൈസ് നമ്മുടെ ടി വി സ്റ്റാൻഡ്. ഈ ടി വി സ്റ്റാൻഡ് എന്ന് പറയുന്നത് എച്ച് ഡി എഫിൻ്റെ വുഡ് വെച്ച് നമ്മൾ ഇവിടെ തന്നെ ചെയ്തെടുത്തതാണ്. ഏകദേശം ഒരു 5000 എബോ ടി വി സ്റ്റാൻഡാണ്. ഞാൻ എറ്റി കണ്ട മോഡലാണ്, അത് വെച്ച് അവർ ചെയ്ത് തന്നെയാണ്. ഞാൻ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്ത് അവരൊന്ന് ചെയ്ത് തരുമായിരുന്നു അങ്ങനെ. അപ്പോൾ ഒരു ടി വി ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ടി വി വാങ്ങിച്ചില്ല. കാരണം ഇപ്പം ലോക്ക്ഡൗൺ ആയ സമയത്തായിരുന്നു ഞാൻ പ്രസ്വാമിയൊക്കെ, അപ്പോൾ ടി വി ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ലോക്ക്ഡൗൺ കഴിഞ്ഞ് ടി വിയൊക്കെ വാങ്ങിക്കണം. ഇപ്പോൾ തൽക്കാലം നമ്മളിവിടെ ഒരു എന്താ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാപ്ടോപ്പ് ഒക്കെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടി വി സ്റ്റാൻഡ്. പിന്നെ ഈ കാണുന്ന നമ്മുടെ സെറ്റിയാണ് ഗൈസ്. അതായത് പുറത്ത് ഇതിന് ഏകദേശം നമ്മൾ വാങ്ങിച്ചപ്പോൾ അങ്ങനെ 27-28 രൂപകളായിരുന്നു. അതായത് ഏകദേശം ഇപ്പം 30,000 രൂപയ്ക്ക് അടുത്തുണ്ട് ഈ ഒരു സെറ്റിയുടെ വില. പിന്നെ ഇവിടെ സെൻട്രലായിട്ട് ഒരു ചെറിയ ടേബിളുണ്ട് ഗൈസ്. പിന്നെ അത് ആ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ തുണിയൊക്കെ തേക്കാൻ വേണ്ടി ഇപ്പം തൽക്കാലം യൂസ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ക്യാമറയ്ക്ക് ലൈൻ വലിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബാക്കി സെറ്റിങ്സ് എല്ലാം അവിടെ ആഡ് ചെയ്യാൻ വേണ്ടിയാണ്. ഇവിടെ തേപ്പൂട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നല്ല ലൈറ്റൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ അത്യാവശ്യം തുണിയൊക്കെ തേക്കാൻ ഇപ്പോൾ തൽക്കാലം ഇവിടെ വെച്ചാണ്. ഇദ്ദേഹം നമ്മുടെ തേപ്പൂട്ടി ഗൈസ്, തേപ്പൂട്ടി. ഈ തേപ്പൂട്ടി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്ന് അറിയാവും. അതായത് എന്നെ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ രണ്ടാമത് തേച്ചിട്ട് പോയ പെണ്ണിനാണ് ഗൈസ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് ഇപ്പോൾ അല്ല, ഒരു 3 വർഷമായി കാണാം, മൂന്നര വർഷമായി കാണാം മുമ്പ് എന്നെ രണ്ടാമത് തേച്ചിട്ട് പോയ പെണ്ണാണ് ഗൈസ്. ഈ തേപ്പൊട്ടി കാണുമ്പോൾ എനിക്ക് അവളെയാണ് ഓർമ്മ വരുന്നത്. ഇത് ചെയ്യാനാ, ആ എവിടെയും പോയി അവിടെ എങ്ങനെയൊക്കെ ജീവിക്കട്ടെ അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുക. അപ്പോൾ തേപ്പൊട്ടി നീ വിട്ടിരുന്നു. ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ് ഇതിനെപ്പറ്റി ഒരു വിളക്കുണ്ട്. നല്ല ഹൈറ്റാണ് ഗൈസ് ഈ വിളക്കിന്. അതായത് എൻ്റെ തോളിനെക്കാട്ടി ഹൈറ്റ് ഉണ്ട് ഗൈസ് ഈ ഒരു വലിയ വിളക്കിന്. ഇത് നേരത്തെ ഇവിടെ വെച്ചിരുന്നു, ഇപ്പോൾ അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ആഡ് ചെയ്തതാണ്. പിന്നെ ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേന് ഇവിടെ ഒരു ദിവാങ്കോട്ടുണ്ട്. പിന്നെ അതെ ഇവിടെ ആയിട്ട് ഒരു ചെയറുണ്ട്. ഇത് വുഡിൻ്റെ നമ്മുടെ തെങ്ങില്ലേ, തെങ്ങിൻ്റെ ആ ഒരു തടിപ്പിച്ച് ചെയ്തെടുത്ത ഒരു ഇത് ചെയറാണ് ഗൈസ്. ഇതൊരു കുഷ്യനാണ്, സംഭവം ഇരിക്കാനൊക്കെ പൊളിയാണ്. പിന്നെ ഇത് നമ്മുടെ ഇതാണ്, ഷോ കേസാണ്. ഇപ്പം തൽക്കാലം ഇവിടെ അമ്മ കുറേ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുവാണ് ഗൈസ്. പിന്നെ ഇവിടെ ഒരു ഫാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫാനുണ്ട്. നമ്മുടെ ഡൈനിങ് ഹോളാണ് സത്യം പറഞ്ഞാൽ ഈ കാണുന്നത്. ഇനി ഡൈനിങ് ടേബിളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അത് ഇവിടെ ഇനി ഇടാൻ വേണ്ടിയാണ്. പിന്നെ ഇവിടെ കയറി വരുമ്പോൾ തന്നെ കർമ്മ. ഞാൻ ഫസ്റ്റ് വീട് വെച്ചതിൻ്റെ അന്ന് തന്നെ, മീൻസ് പാലുകാച്ചിൻ്റെ അന്ന് തന്നെ ഫസ്റ്റ് ഇവിടെ കൊണ്ട് ഞാൻ വെച്ച ഫ്രെയിമാണ്. ഞാൻ ഓൺലൈനിൽ മേടിച്ചാണ്. അങ്ങോട്ട് 700-800 എന്തോ ആയിരുന്നു കർമ്മയുടെ ഒരു ഫ്രെയിം. ഞാൻ ഫസ്റ്റ് അത് വീട് വെച്ചതിന് ശേഷം ഫസ്റ്റ് വെക്കുന്ന സാധനമാണ് ഈ കർമ്മയുടെ ഈ ഒരു ഫ്രെയിം. പിന്നെ നമ്മുടെ സ്റ്റെയർ കേസ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് റൂമൊക്കെ തന്നെ കാണാം ഗൈസ്. ഫസ്റ്റ് വീണ്ടും അകത്തേക്ക് കയറി വന്ന് ഫസ്റ്റ് ലെഫ്റ്റ് തിരിയുമ്പോൾ ഫസ്റ്റ് കാണുന്നത് അനീത്തിയുടെ റൂമാണ് ഗൈസ്. ഈ കാണുന്നത് നമുക്ക് ഫസ്റ്റ് അവളുടെ റൂം ഒന്ന് കാണാം. അവളുടെ റൂമൊക്കെ വൃത്തിയാക്കിയിട്ടൊക്കെ വരിക, എന്നെപ്പോലും നല്ല. ദേ ഗൈസ്, ഇതാണ് അനീറ്റിയുടെ റൂമും. ഇവിടെ അനീത്തി കിടക്കുന്നത്, ഇവിടെ അപ്പച്ചി കിടക്കുന്നത്, അവളുടെ കബോർഡൊക്കെ കാണുന്നത്. മണ്ടയ്ക്ക് പാവക്കുട്ടിയൊക്കെ ഉണ്ട്. ഇവിടെ റൂമിൽ എ സി ഇല്ലെങ്കിലും കുഴപ്പമില്ല ഗൈസ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എ സി വെക്കുന്നുണ്ട്, പോയിൻ്റൊക്കെ അവളുണ്ട്. എ സി അധികം താമസിച്ച് വെക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ആ ഗൈസ് ഇത് കണ്ട ഹെയർ സ്ട്രൈറ്റനർ, ഞാൻ കഴിഞ്ഞ ദിവസം അവൾക്ക് വാങ്ങിച്ചു കൊടുത്തതാണ്. നല്ലൊരു ബ്രാൻഡാണ് ഗൈസ്, നോവയുടെ നല്ല ബ്രാൻഡാണിത് ഹെയർ സ്ട്രൈറ്റർ. ഞാൻ ഇപ്പോൾ 2 ദിവസമായി വാങ്ങിച്ചു കൊടുത്തിട്ട് ഇതിന് ഏകദേശം 2300 രൂപകളായിരുന്നു ഗൈസ്. ഇത് 2395 രൂപയായിട്ടുണ്ട്. അതായത് 2500 രൂപകളായിരുന്നു ഏകദേശം. ഞാനിപ്പോൾ 2 ദിവസമായി വാങ്ങിച്ചു കൊടുത്തിട്ട്. അടിപൊളി സംഭവമാണ്, സംഭവം പക്കയാണ്. ഇത് കൺട്രോളറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് നമ്മൾ ഹീറ്റ് കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. ഞാൻ ചുമ്മാ സ്ട്രൈറ്റ് ചെയ്ത് നോക്കി മൂടി, കുഴപ്പമില്ല. പെർമനൻ്റ് അല്ല, ടെമ്പററിയാണ്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. അപ്പോൾ ഇതാണ് ഗൈസ് അവളുടെ റൂം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്ത റൂമിലേക്ക് പോകും. അതേ ബാത്റൂം, ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന ആക്സസറീസ്, അതായത് ബാത്റൂം എന്ന് പറയുന്ന ഫുൾ സെറാഡ് ഐറ്റംസ് ആണ് വെച്ചേക്കുന്നതെല്ലാം. അതായത് ക്ലോസറ്റ് ആണെങ്കിലും എന്താ നമ്മുടെ സിങ്ക് അതെല്ലാം എല്ലാം അത്യാവശ്യം ബ്രാൻഡാണ് വെച്ചേക്കുന്നത്. ടാപ്പുകളൊക്കെ ആണെങ്കിലും അത്യാവശ്യം ബ്രാൻഡാണ് വെച്ചേക്കുന്നത്. പിന്നെ എല്ലാ ബാത്റൂംസും നമ്മൾ സെറാഡ് ഐറ്റംസ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്ത് അച്ഛൻ്റെ അമ്മയുടെ റൂമാണ് ഗൈസ് ഈ കാണുന്നത്. ഇതാണ് അച്ഛൻ്റെ അമ്മയുടെ റൂം. അതെ കണ്ടല്ലേ, ഫുൾ കബോർഡ് വർക്ക് ഇവിടെ ചെയ്തേക്കുന്നത്. ഇതിനകത്തെല്ലാം കബോർഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇത് ഓറിയൻ്റിൻ്റെ നല്ല അടിപൊളി ഫാനാണ് ഗൈസ്. പിന്നെ എ സി എന്ന് പറയുന്നത് ആംസ്റ്റർഡാമിൻ്റെ ഒരു എ സി ആണ്. കൊള്ളാം, നല്ലൊരു അടിപൊളി എ സി ആണ്. അത്യാവശ്യം നല്ല കൂളിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേന് ഇവിടെ ചെറിയ സ്പേസ് ഉണ്ട് ഗൈസ് ഇങ്ങോട്ട്. അതായത് എന്താ ചെറിയ സ്പേസ്, അത്യാവശ്യം നമുക്ക് നടന്നു പോകാനൊക്കെ പറ്റും, ചുമ്മാ കെട്ടാണത്. പിന്നെ ഇവിടെ സിങ്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ അവരുടെ ബാത്റൂമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ റൂം. ഇനി അടുത്ത റൂം, അതായത് ഇനി അടുത്ത റൂം എന്ന് പറയുന്നത്
ഗസ്റ്റ് റൂമാണ് ഗൈസ്. അതായത് നമ്മുടെ ഹോളിൽ നിന്ന് നേരെ റൈറ്റിലേക്ക് തിരിയുമ്പോൾ ഗസ്റ്റ് റൂമാണ് ഈ കാണുന്നത്. അത് ഫുൾ അലമ്പയ്ക്കാൻ തോന്നുന്നു. ആ വൃത്തിയായിട്ടുണ്ടല്ലോ ഗൈസ്. ഇതാണ് ഗസ്റ്റ് റൂമും. ഇപ്പോൾ ഇതിനകത്ത് തൽക്കാലം ഒരു ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗസ്റ്റ് റൂമിനകത്ത് തന്നെ. ഇതിനകത്ത് ഫാൻ, ഇതിനകത്ത് എ സി ഒക്കെ വെക്കണം. ഇനിയും ഇതാണ് നമ്മുടെ ഗസ്റ്റ് റൂമും. ഇതിനകത്ത് ഇപ്പോൾ ഒരു അലമാരി ഉണ്ട്, ടി വി ഉണ്ട്, പിന്നെ രണ്ട് ടേബിളും ഒക്കെ ഉണ്ട്, ഒരു ബെഡ് ജസ്റ്റ് ചെയറിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗസ്റ്റ് റൂം ഗൈസ്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം ഗൈസ്. ഗൈസ് അതായത് ഇത് കണ്ടില്ലേ നമ്മുടെ കൈവരി, അതായത് ഇതിൻ്റെ മെറ്റൽ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല ഏതാണ്, സ്റ്റീലാണോ എന്നൊരു പിടുത്തമില്ല. പക്ഷേ ഇത് കാണുമ്പോൾ ഒരു കറക്റ്റ് വുഡിൻ്റെ മോഡലായിരുന്നു ഉള്ളത്. ലെഗ് പീസ് കണ്ടില്ലേ ഗൈസ്, നല്ല ഭംഗിയില്ല കാണാൻ. നല്ല റേറ്റായി ഗൈസ് പക്ഷേ ഇതിന്. അതായത് ഈ ഒരു കൈവരി പിന്നെ നമ്മുടെ മുകളിലത്തെ സോപാനം, താഴത്തെ സോപാനം എല്ലാം കൂടി ഏകദേശം 1 രൂപയ്ക്കടുത്തായി, മീൻസ് 1 ലക്ഷം രൂപയ്ക്കടുത്തായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും റേറ്റായത് നല്ല ഏരിയ ഉണ്ട് ഗൈസ്, അതാണ് ഇത്ര റേറ്റായത്. നമുക്ക് നേരെ ഇനി മുകളിലേക്ക് പോകാം ഗൈസ്. ഇവിടെ ഫുള്ള് ലെഗ് ആണ് കണ്ടല്ലേ, ഒരു 3-4 സ്റ്റെപ്പ് ഇടപെട്ട് കുറേ ലെഗ് ഉണ്ട്. സംഭവം കാണാൻ രസമാണ്. നമ്മൾ മുകളിലേക്ക് പോകുമ്പം ഇവിടെ 2 വിൻഡോ കാണാം, അതിനകത്തോടെ പോർച്ച കാണാൻ പറ്റും. നേരെ മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് പോകാം. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹോൾ, മുകളിലെ ഹോളായി കാണുന്നത്. അപ്പോൾ ഇവിടെ 2-3 സെറ്റ് ഒക്കെ ഉണ്ട്. സെൻറ്ററിൽ ഒരു ചെറിയ ടേബിളുണ്ട്, പിന്നെ മുകളിലൊരു ഫാൻ, നമ്മുടെ ലൈറ്റ് ഇവിടെ വന്നേക്കുന്നത്. ഗൈസ് ഈ കാണുന്നതാണ് എൻ്റെ ബെഡ്റൂമിൻ്റെ ഡോർ. നമുക്ക് നേരെ എൻ്റെ ബെഡ്റൂമിലേക്ക് ഒന്ന് പോകാം. ഗൈസ് അധികം ഫർണിച്ചറൊന്നും എൻ്റെ ബെഡ്റൂമിലായിട്ടില്ല. ഇപ്പോൾ വേണ്ട കട്ടിലെല്ലാം ഓക്കെയാണ്. ഇനിയും ബെഡ് വാങ്ങാനുണ്ട്. ഇത്തരം വലിയ കട്ടിലായതുകൊണ്ട് മറ്റേ ഹൈറ്റുള്ള ബെഡില്ലേ, അതാണ് വാങ്ങേണ്ടത്. ഇനി വാങ്ങണം അത്. പിന്നെ ഗൈസ് ഈ കട്ട് എന്ന് പറയുന്നത് ഇത്രയും മോഡലായതുകൊണ്ട് നല്ല റേറ്റായി ഗൈസ്. ഏകദേശം 40,000 രൂപയോളം അടുത്തായതാണ് ഈ ഒരു കട്ടിൽ മാത്രം. അത്രയും രൂപ ആയെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്താ, നമ്മൾ എച്ച് ഡി എഫിൻ്റെ തടി വെച്ച് ചെയ്തിട്ട് തന്നെ, എച്ച് ഡി എഫും പിന്നെ വേറെ എം ഡി എഫ് അങ്ങനത്തെ പേരെന്ന് തോന്നുന്നു, അങ്ങനത്തെ വുഡ് വെച്ച് ചെയ്തേക്കുന്നത്. പിന്നെ അതിൻ്റെ പുറത്ത് പ്രത്യേകം വേണ്ട ഇത് കണ്ടല്ലേ, ഈ ഫ്ലൈ വുഡൊക്കെ നമ്മൾ മേടിച്ച് മൈക്കുക അങ്ങനത്തെ പറയുന്നതിന് ഇത്രയും മേടിച്ച് ഒട്ടിക്കുമായിരുന്നു. അപ്പം അതാണ് ഇത്ര റേറ്റായത്. പിന്നെ അത് മാത്രമല്ല ഗൈസ്, ഇതിനകത്ത് ഒത്തിരി എന്താ ഒത്തിരി രഹസ്യ ഉറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടെയാണ് പ്രത്യേകം കുറേ ഉറവുകളൊക്കെ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം ഇത്ര റേറ്റായത്. എന്തായാലും ഈ കട്ടിലിൻ്റെ മാത്രം ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, കാരണം ഒരു വെറൈറ്റി കട്ടിലല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഞാൻ തൽക്കാലം ഒരു ഉറവ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ കുക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്, കുറച്ച് ബിയർ കുപ്പിയാണ് ഗൈസ്. മീൻസ് കുറച്ച് നമ്മൾ നേരത്തെ എന്താ പറയുക, ഒരു വ്ളോഗിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തതാണ് കുപ്പി. ഞാൻ പിന്നെ കളഞ്ഞില്ല, അത് പിന്നെ ആവശ്യം വന്നാൽ നമുക്ക് ഇനിയും വ്ളോഗുകളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ ഇരട്ടയാണ്, അല്ലാണ്ട് അടിച്ചിട്ട് വെച്ചാൽ നല്ല ഗൈസ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്. പിന്നെ ഗൈസ് ഈ കാണുന്നത് എൻ്റെ ബീൻ ബാഗ് ആണ് ഗൈസ്. ഇത് ഏകദേശം ഒരു 3000-3500 രൂപയോളം ആയിരുന്നു. ഈ ബീനാണ് ഗൈസ് ഭയങ്കര റേറ്റ്. സപ്പോൾ ഇരിക്കാനൊക്കെ സുഖമാണ് ഈ ഒരു ബാഗിനകത്ത്. പിന്നെ ഇവിടെ കുറച്ച് ഫ്രെയിംസ് ഉണ്ട്, പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. ഇത് ഞാൻ ഓൺലൈൻ വഴി മേടിച്ചാണ്. പിന്നെ ലൈഫും കൂടെ വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ്, സിറ്റുവേഷൻ ഒക്കെ. അതെന്തായാലും അത് വേറെ ഒക്കെ. പിന്നെ ഗൈസ് ഇതെന്ന് പറയുന്നത് ഇവിടെ 2 ബെഡ്ലാമ്പ് വരുന്നുണ്ട്. ഇവിടെ 2 ഇതിൽ വാങ്ങണം. പിന്നെ അവിടെ ഒരു മോഡൽ ലൈറ്റ് വെക്കാൻ വേണ്ടിയാണ്. പിന്നെ ഗൈസ് ഇവിടെ ഒരു ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഇത് ഭയങ്കര പവറാണ് ഗൈസ്. നമ്മൾ ഷൂട്ടിനൊക്കെ വേണ്ടി നമ്മൾ എക്സ്ട്രാ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഈ ഒരു ലൈറ്റ്. റൗണ്ട് ലൈറ്റാണ്, ഞങ്ങൾ ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ ഗൈസ്, കണ്ടില്ലേ ഭയങ്കര പവറാണ് ഈ ലൈറ്റിന്. ഇവിടെ ട്യൂബാണ്. പിന്നെ ഗൈസ് എൻ്റെ ബാത്റൂം. ഗൈസ് ബാത്റൂം നമ്മൾ ലക്ഷറി ആയിട്ട് കുറച്ച് സംഭവങ്ങൾ ചെയ്യുന്നുണ്ട് ഗൈസ്. ഈ തൽക്കാലം അടക്കിയാണ്, വേറെ ഒന്നല്ല. ഇതിനകത്ത് നമ്മൾ ഈ ബാത്റൂമിനകത്ത് നമ്മൾ ലക്ഷറി ആയിട്ട് കുറച്ച് ഐറ്റംസ് ചെയ്യുന്നുണ്ട്. കുറേ ഗ്ലാസ് ടൈപ്പും പിന്നെ എന്താ അതിനകത്ത് ഡ്രസ്സിങ് റൂമും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ബാത്റൂമിൻ്റെ ഒരു വെറൈറ്റി ഇവിടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. വേറെ ഒന്നുമല്ല, ഈ കുറഞ്ഞ ചിലവിൽ എങ്ങനെ നമ്മൾ ബാത്റൂമിൽ ലക്ഷറി ആയിട്ട് ചെയ്യാൻ പറ്റും. അതായത് ബാത്റൂമിനകത്ത് തന്നെ ഗ്ലാസ് എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ഡ്രസ്സിങ് റൂമും പ്രത്യേകം ലൈറ്റ്, പ്രത്യേകം എന്താ ഹീറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ്, അങ്ങനെ മുടി എന്താ സ്ട്രെയിറ്റ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടുള്ള ഒരു വെറൈറ്റി ഒരു വലിയ ബാത്റൂമാണ് ഗൈസ്. അപ്പോൾ ബാത്റൂമിൻ്റെ മാത്രം ഒരു വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതാണ് നമ്മുടെ തുണിയൊക്കെ വെക്കാൻ പറ്റുന്ന മറ്റേ എന്താ അലമാര, ഫാബ്രിക്കേഷൻ വർക്കാണ് ഈ അലമാര. അതുപോലെ ഗൈസ് ഒരു സംഭവം ഉണ്ട്, ഈ ലൈറ്റ് ഞാൻ കാണിച്ചാലും ഇതിൻ്റെ കഥ ഒന്ന് അടയ്ക്കട്ടെ. കഥ ഉടച്ച് ഈ ലൈറ്റ് ഓഫ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഈ ലൈറ്റ് ഉണ്ടോ, ഇത് നമ്മളിപ്പോൾ ഈ അടുത്ത് വെച്ചാണ് ഇപ്പോൾ പെയിൻറ്റ് ചെയ്തേ ഉള്ളൂ, ഉണങ്ങിയിട്ടുള്ള ശരിക്കും. ഇതൊരു എൽ ഇ ഡി ലൈറ്റാണ്, ഇത് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ് ഇതാണോ ഈ മീൻസ് ഈ ലൈറ്റിൻ്റെ ഒരു ഉപയോഗം എന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മൾ അത്യാവശ്യം ഈ ലൈറ്റൊക്കെ ഇടുമല്ലോ, മീൻസ് ഈ ബെഡ്ലാമ്പൊക്കെ ഇടുമല്ലോ. നമ്മൾ ഓൾറെഡി ബെഡ്ലാമ്പ് ഉണ്ട് രണ്ടെണ്ണം അവിടെ. അപ്പോൾ നമ്മൾ അതല്ലാതെ കൊണ്ട് നമ്മൾ എക്സ്ട്രാ ലൈറ്റ് വെച്ചതാണ്, മീൻസ് നമുക്കൊരു വൈബ് കിട്ടാൻ വേണ്ടി വെച്ചതാണ്. ഈ ഒരു ലൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം 1000 രൂപയ്ക്ക് അടുത്ത് റേറ്റ് വരും. ഒരു 3 LED ലൈറ്റാണ്. നമ്മുടെ എല്ലാ റൂമിലും ഈ ലൈറ്റ് ഉണ്ട്, നേരത്തെ കാണിക്കാൻ പറ്റുമതാണ്. അനിയത്തെ റൂമിലും ഈ ലൈറ്റ് ഉണ്ട്, സംഭവം അടിപൊളിയാണ്.
പിന്നെ ഗായ്സ് ഇത് ഹാങ്കറിൻ്റെ ഒരു എന്താ ഹോണിബെല്ലാണ്. ഇതിപ്പം ജസ്റ്റ് തൽക്കാലം റൂമിനകത്ത് സെറ്റ് ചെയ്തേക്കുവാണ്. അതായത് നമ്മുടെ താഴെ നിന്ന് പെട്ടെന്ന് അർജൻറ്റായിട്ട് വിളിക്കേണ്ടി വന്നാൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇതിന് റേറ്റ് ഞാൻ പറഞ്ഞു ഗായ്സ്, പക്ഷെ കൊള്ളാണ്, നല്ല യൂസാണ്. ഇതിനകത്ത് നമ്മുടെ 40-45 ടൂൺസ് ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ ഗായ്സ് ഇതാണ് എൻ്റെ ബെഡ്റൂം. ഈ ബാക്കിയെല്ലാം സെറ്റ് ചെയ്യണം, ഈ ബേസി വാങ്ങണം, അതേ പോയിന്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇത്ര ആകെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം എൻ്റെ റൂം ആണല്ലോ ഗായ്സ്, അപ്പോൾ എൻ്റെ റൂമിൻ്റെ ഫുൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റുഡിയോ ഉൾപ്പെടെ നമുക്ക് വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്ക് പോകാം ഗായ്സ്. ഇതാണ് നമ്മുടെ ബാൽക്കണി, അതായത് നമ്മുടെ മുകളിലെ ബാൽക്കണിയാണ് ഗായ്സ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതാണ് ബാൽക്കണി. ഇപ്പോൾ റോഡൊക്കെ പൊട്ടിയിരിപ്പുണ്ട് ഗായ്സ്, കണ്ടോ. അതായത് ഹൗസ് വാമിൻ്റെ അന്ന് തലേദിവസം നൈറ്റ് ഇവിടെ ലൈറ്റ് ഇടാൻ വേണ്ടി ഒരു ചേട്ടൻ കയറിയതാണ്, ഓടൊക്കെ ചവിട്ടി പൊടിച്ച്. ഇനി ഓടൊക്കെ അത് മാറണം ഗായ്സ്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ മുകളിൽ നിന്ന് നോക്കിയാൽ താഴെ കാണുന്ന വ്യൂ. ഇപ്പോൾ നമ്മുടെ എന്താ മറ്റേ പോളികാർബൺ്റെ ഷീറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ അതേ മുകളിലെ ആ ഒരു പർഹോള, അതേ ഞാൻ മണ്ടയ്ക്ക് ഇത് മറ്റേ എന്താ വുഡിൻ്റെ സംഭവമില്ലേ അത്, പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗായ്സ്. നമ്മുടെ ഈ ഒരു എന്താ നമ്മുടെ നാട്ടിലൊക്കെ ഈ സംഭവം ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഗായ്സ് ഇനിയും കാണിക്കാനുള്ള വെറൈറ്റി ആയിട്ടുണ്ട് ഗായ്സ്. അതായത് വേറെ പർഹോളയുണ്ട്, അത് അടിപൊളിയാണ്. അത് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഗായ്സ്. അതായത് അത്യാവശ്യം എനിക്ക് പുറത്തു വന്നിരിക്കാനും എന്തെങ്കിലും വർക്കുകൾ ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. എൻ്റെ ജിം ഐറ്റംസ് ഒക്കെ ഇവിടെയാണ് ഗായ്സ്, കണ്ടില്ലേ ഗായ്സ്. ഇതിൻ്റെ മണ്ടവശം കണ്ടോ, ഫുള്ള് ഗ്ലാസ് ടൈപ്പ്, അതായത് പോളിക്കറം ഫുള്ള് ചെയ്തേക്കുന്നത്. ഈ പർഹോള ഉണ്ടോ, ഇവിടെ ഫുള്ള് ലൈറ്റ് വർക്കാണ് ഗായ്സ്. ഞാൻ ലൈറ്റ് ഇട്ടൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ ഗായ്സ്, ഇവിടെ ഫുള്ള് ലൈറ്റാണ്, അതായത് വാം ബൈറ്റാണ്. അതായത് ഒരു സൈസ് മഞ്ഞ എന്താ പറയുക, ഒരു മങ്ങി നിൽക്കുന്ന ലൈറ്റാണ്, നല്ല ഭംഗി രാത്രി കാണാൻ. പിന്നെ സെൻട്രലായിട്ട് ഫുള്ള് വൈറ്റ് ലൈറ്റ് ഇട്ടേക്കുന്നത്. പിന്നെ ഇവിടെ ഫുള്ള് ഗ്ലാസ്, അതായത് നമ്മളിപ്പോൾ താഴെ ഇരുന്നുകൊണ്ട് തന്നെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ആകാശം കാണാൻ പറ്റും ഗായ്സ്. കണ്ടില്ലേ, കണ്ടോ ഗായ്സ്, കാണാൻ പറ്റില്ലേ, കണ്ടോ ഫുൾ ആകാശം കാണാൻ പറ്റും. ഈ പർഹോളയ്ക്ക് അകത്തോടെ ഈ മഴയത്തൊക്കെ ആണെങ്കിൽ നല്ല വൈബ് ഉള്ള വന്നിരിക്കാനൊക്കെ. ഇവിടെയൊക്കെ വന്നിരുന്ന് ചായ കുടിക്കാൻ നല്ല രസമാണ് ഗായ്സ്. പിന്നെ എൻ്റെ ജിം വർക്കൗട്ടൊക്കെ ഗായ്സ് ഇവിടെ കാണണ്ടല്ലേ, രാവിലെ എണീച്ച് വന്ന് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ഏരിയ കൂടിയാണിത്. നല്ല കാറ്റാണ് ഗായ്സ്. വൈകിട്ട് എന്താ ഒരു 4 മണിയൊക്കെയാകുമ്പോൾ ഇങ്ങോട്ട് വന്നിരുന്ന ഒരു രക്ഷയില്ല, അടിപൊളി വൈബാണ് ഗായ്സ്, കണ്ടില്ലേ. പിന്നെ മുകളിലേക്ക് നോക്കി ഇവിടെ കിടക്കൊക്കെ ചെയ്യണം, അടിപൊളി എന്താ പറയുക, പ്രത്യേക വൈബാണ് ഇത്. ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഇത്, കാരണം ഇത് പ്ലാനിനകത്ത് ആദ്യം ഇല്ലായിരുന്നു. ഞാൻ പിന്നെ പറഞ്ഞ പ്ലാനിനകത്ത് ആഡ് ചെയ്യിക്കുമായിരുന്നു. ഇത് നല്ല എക്സ്പെൻസ് ആയി ഇത്രയും ചെയ്തിരുന്നത്. അതായത് ഈ പോളികർമ്മ ഷീറ്റില്ലേ, ഈ ഒരു ഷീറ്റ് പിന്നെ അപ്പുറത്ത് പർഹോള ഷീറ്റ് ഇതെല്ലാം കൂടെ ഏകദേശം ഒരു 38,000 രൂപകളായിരുന്നു ഈ ഷീറ്റിന് മാത്രം. ഇപ്പോൾ ഈ ഒരു പോളികർമ്മ ഭയങ്കര റേറ്റാണ് ഗായ്സ്, സമം പോളിയാണ്. പിന്നെ ഗായ്സ് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നല്ല ഭംഗി ഇവിടെ കാണാൻ. അതായത് മണ്ടയ്ക്ക് വെള്ളം കിടക്കുമ്പോഴത്തേനും ആ വെള്ളത്തിൻ്റെ ആ നിഴൽ ഇങ്ങനെ പിത്തി കടിക്കും, നല്ല ഭംഗി കാണാൻ. നട്ടുച്ചയാകുമ്പോഴത്തേനും മീൻസ് എന്താ നല്ല വെയിലേക്ക് അടിക്കുവാണെങ്കിൽ നല്ല ഭംഗി അത് കാണാൻ. പിന്നെ അത് മാത്രമല്ല, ഇവിടുന്ന് മണ്ടയ്ക്കോട്ട് നോക്കിയാൽ സൂര്യനെ കാണാം പക്കയായിട്ട്, പക്ഷേ അധികം വെട്ടം നമ്മുടെ മുഖത്തേക്ക് അടിക്കത്തുമില്ല. അത് ഈ പോളികാർബണിൻ്റെ ഗുണമാണ് തോന്നുന്നു. പിന്നെ എനിക്ക് ഇഷ്ടം എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇടയ്ക്ക് നാ കുളിക്കുക ഗായ്സ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇവിടെ വലിയ കുറേ മരങ്ങളുണ്ട്. അതായത് ഈ കാണുന്ന കാവാണ് ഗായ്സ്, സർപ്പക്കാവേ കാണുന്നത്. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ കാവുണ്ട്. അപ്പോൾ ഇവിടെ കാവിനകത്ത് വലിയ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ആംബിയൻസാണ്, കാരണം നല്ല തണുത്ത കാറ്റ് എപ്പോഴും അടിക്കുന്നത്. ഇപ്പോൾ അതേ സമയം ഏകദേശം അതേ ഗായ്സ് സമയം രണ്ട് മണിയോളം ആയിട്ടുണ്ട്. എന്നിട്ട് പോലും നല്ല തണുത്ത കാറ്റ് ഇവിടെ അടിക്കുന്നത്, കണ്ടില്ലേ. അത്രയ്ക്കും നല്ല ആംബിയൻസ് ഇവിടെ നിൽക്കാൻ, കാരണം ഈ പർഹോളയുടെ ഈ ഒരു എന്താ ആംബിയൻസ്, പിന്നെ ഇത്രയും മരങ്ങൾ, ഈ കാവ്, ഇതെല്ലാം നല്ലൊരു ആംബിയൻസാണ്. ഈ നിങ്ങൾ ആലോചിച്ച് ഈ ഒരു നട്ടുച്ചയായിട്ടും ഇവിടെ നിൽക്കാൻ നല്ല തണുപ്പാണ്. അപ്പുറത്തേക്ക് ഇറങ്ങിയാൽ നല്ല ചൂടും കാര്യങ്ങളും നല്ല പേരടിക്കും, പക്ഷേ ഇങ്ങോട്ട് ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് നല്ല തണുപ്പാണ്. അതാണ് ഞാൻ പർഹോളയും കൊണ്ട് ഇറക്കിയതും, പറഞ്ഞ് പ്രത്യേകം ചെയ്യിപ്പിച്ചതും. ഏതായാലും സംഭവം പൊളിയാണ് ഗായ്സ് ഇവിടെ നിൽക്കാനൊക്കെ. പിന്നെ ഇവിടെ നമ്മുടെ സ്റ്റെയറിൻ്റെ നേരെ സ്ട്രെയിറ്റ് നോക്കിയാൽ ഇവിടെ 3 ഗ്ലാസ്സാണ് ഗായ്സ്. ഈ ഗ്ലാസ്സിനകത്ത് ലൈറ്റുണ്ട്, കണ്ടിട്ട് കാണിച്ചു തരാം. കണ്ടോ, നൈറ്റ് ഈ ലൈറ്റാണ്, നല്ല ഭംഗിയാണ് ഗായ്സ്, വളരെ ലൈറ്റുണ്ട്. ഇതിനകത്ത് ഗ്ലാസ്സാണ് ഗായ്സ്. നൈറ്റ് നോക്കിയാൽ ഭയങ്കര എന്താ പറയുക, നല്ല വ്യൂ അതിനകത്തോടെ. അതായത് പുറത്തേന്ന് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു അകം കാണാൻ പറ്റും ലൈറ്റിനകത്തോടെ, സമം പോളിയാണ്. അപ്പോൾ ഇതാണ് ഗായ്സ് നമ്മുടെ എന്താ മുകള് വശം. ഇനി നമുക്ക് ഇങ്ങോട്ടുള്ള ഏരിയ ഡ്രസ് വർക്ക് ചെയ്യാൻ കിടപ്പൊക്കെ ഉണ്ട്, അതിന് ഈ അടുത്തതിന് ഉടനെ ചെയ്യുന്നുണ്ട്. ഇതേ ഇവിടെ ഈ ഒരു ഏരിയ ഡ്രസ് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഡ്രസ് വർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് ഒരു ചെറിയൊരു എന്താ ജിം ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ട് ഒരു ചെറിയ ജിംനേഷ്യം പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഗായ്സ് അങ്ങോട്ട് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം. അതേ ഗായ്സ് ഇത് ഈ ഒരു ഭാഗം, ഇപ്പോൾ കുറച്ച് വർക്കിന് കിടപ്പുണ്ട്, കണ്ടോ. ഇത് അങ്ങോട്ട് നമ്മുടെ ഏരിയ തന്നെയാണ് ഗായ്സ്, അവിടെ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെയാണ് അങ്ങോട്ട് ചെയ്തേക്കുന്നതൊക്കെ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം, താഴെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മുകള് ഭാഗം ഗായ്സ്. നമ്മൾ നേരെ താഴെ ഇറങ്ങി, ഇനി നമുക്ക് നേരെ നമ്മുടെ അടുക്കള,
അതായത് അമ്മയുടെ ഏരിയ കാണിച്ചു തരാം. അമ്മയുടെ സാമ്രാജ്യമാണ് ഗൈസ് അടുക്കള. അതായത് അമ്മ എന്തെങ്കിലും ജോലി ചെയ്യുവാണെങ്കിൽ നമ്മൾ അങ്ങോട്ടൊക്കെ പോയി അമ്മ പറയും ഇങ്ങോട്ട് വരണ്ട അങ്ങോട്ട് പോകുമോ ഒക്കെ പറഞ്ഞ് ഓടിച്ചു വിടും. നമുക്കിപ്പോൾ അമ്മയുടെ ഏരിയ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ഗൈസ് ഇത് നമ്മുടെ ഇതാണ്, അതായത് കോമൺ ബാത്റൂം. നമ്മൾ ഹോളിൽ നേരെ വരുമ്പോഴത്തേക്കാണ് കോമൺ ബാത്റൂം. പിന്നെ വേണ്ട ഇവിടെ ഒരു കണ്ണാടി ഒക്കെ ഉണ്ട് ഗൈസ്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ സിങ്ക്, അതായത് വാഷ് ബേസൺ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഒന്ന് കഴിയുന്നതൊക്കെ. ഇനി നമുക്ക് നമ്മൾ അടുക്കളയിലേക്ക് പോകാം ഗൈസ്. ഇവിടെ ഫുള്ള് എന്താ കബോർഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഏകദേശം കബോർഡ് നല്ല റേറ്റ് ആയിട്ട് ഞാൻ പറയാം ഗൈസ്. ഇത് കണ്ടല്ലേ ഈ ലൈറ്റ് ഒന്ന് കേട്ടെ, ലൈറ്റ് ആ ഓക്കെ കണ്ടല്ലേ ഗൈസ്. ഇനി അടുക്കള സെറ്റ് ചെയ്യാനുണ്ട്. ഇത് നമ്മൾ മെയിൻ അടുക്കളയാണ് ഗൈസ് ഈ കാണുന്നത്. ഇവിടെ ഫുള്ള് പാത്രങ്ങളും കാര്യങ്ങളും ഉണ്ടോ അമ്മയുടെ ഏരിയ ഉണ്ടത്. ഇവിടെ ഫുള്ള് പാത്രങ്ങളാണ്, ഇവിടെ ഫുള്ള് കബോർഡാണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലേ ഇവിടെ ഫുള്ള് കബോർഡ്, ഇതേ താഴെയും അതുപോലെ തന്നെ കബോർഡും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഇഞ്ചക്ഷൻ കുക്കറുണ്ട്. ഇനിയും നമ്മൾ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ഫ്രിഡ്ജൊക്കെ ഇവിടെ വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ് ഗൈസ്. ഇതിനകത്തും ഫുൾ കബോർഡാണ്, ഇത് വെറൈറ്റി കബോർഡൊക്കെയാണ്. ഇതിനകത്ത് കുറേ നെറ്റിൻ്റെ സംഭവങ്ങൾ, പാത്രങ്ങളൊക്കെ നെറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഇത് അമ്മയുടെ റേഡിയോ ആണ്, അമ്മ ജോലി ചെയ്യുമ്പോൾ കേൾക്കുന്ന റേഡിയോ ആണ്. ഏകദേശം കബോർഡ് വർക്ക് തന്നെ ഏകദേശം ഒരു 2.5 ലക്ഷം രൂപ ഗൈസ്. ഇതിനകത്ത് കബോർഡ് വർക്ക്, പിന്നെ അപ്പുറത്തെ ഫാബ്രിക്കേഷൻ എല്ലാം കൂടെ, പിന്നെ മണ്ടയ്ക്ക് സീലിംഗ് ഇവിടെ ഉണ്ട്, അവിടെ പകുതി സീലിംഗ് ഉണ്ട്, പിന്നെ ഇവിടെയും സീലിംഗ്. കാരണം ഇത്രയും കബോർഡ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും എന്താ റേറ്റും ആയത്. പിന്നെ ഇത് ചുമ്മാ ഗ്രില്ലാണ്, ഇപ്പം തൽക്കാലം ഇങ്ങോട്ടാണ് ഫുഡ് വെക്കുന്നത്. ഇപ്പം കണ്ടല്ലേ സാധനങ്ങൾ ഇപ്പോൾ തൽക്കാലം ഇങ്ങോട്ട് പുറത്തേക്ക് വെച്ചേക്കുവാണ്. പിന്നെ ഇത് സ്റ്റോർ റൂമാണ് ഗൈസ്, കണ്ടോ. സ്റ്റോർ റൂമിനകത്ത് നമ്മൾ കബോർഡ് ചെയ്തിട്ടുണ്ട്. ചുമ്മാ ബെഡിട്ടേക്കാണ്, ബെഡല്ല മറ്റേ ദിവാൻ കോട്ടൻ, ഹാഫ് ദിവാൻ കോട്ടാണ് ഇട്ടേക്കുന്നത്. കിടക്കുന്നൊന്നുമില്ല, ചുമ്മാ ഇട്ടേക്കുവാണ്. അപ്പോൾ ഇതാണ് ഇത്രയും ഉള്ള ഏരിയയിലെ സംഭവങ്ങൾ. അതായത് ഈ അടുക്കള നമ്മൾ കയറി കഴിയുമ്പം ഫസ്റ്റ് മെയിൻ അടുക്കള നിന്നോട് കാണിച്ചു തരാം ഗൈസ്. അതായത് നമ്മൾ ഹോളിൽ നിന്ന് നേരെ, ഇത് ഹോള്, ഹോളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേന് നമ്മുടെ ഫസ്റ്റ് മെയിൻ അടുക്കള. മെയിൻ അടുക്കളയിൽ നിന്ന് അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വർക്ക് ഏരിയ ആണ് ഈ കാണുന്നത്. ഞാൻ ജസ്റ്റ് ലൈറ്റ് ഒന്നിട്ട് കാണിച്ചു തരാം. ലൈറ്റ് അല്ലോ, ആ ഓക്കെ. അതേ ഗൈസ് വേണ്ടേ, ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. അതിന് തൊട്ടപ്പുറത്ത് ജസ്റ്റ് ഗ്രില്ലൊക്കെ ഇട്ട് അത്യാവശ്യം എന്താ ചെറിയ ചെറിയ പാചകങ്ങൾ ചെയ്യാൻ വേണ്ടി, പിന്നെ പുകയില്ലാതെ അടുപ്പ് നമ്മൾ പുറത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലേ പുറത്താണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സ്റ്റോർ റൂം ഇവിടെ ചെയ്തേക്കുന്നത്. ഇത് ഗ്രില്ലും കാര്യങ്ങളൊക്കെ. ഇത് പുറത്തുള്ള ബാത്റൂം, നേരത്തെ ഉള്ള ബാത്റൂം ആ മെയിൻസ് എടുത്തതാണ്. അതെ അമ്മ ഒന്ന് ഒരു ഹായ് പറഞ്ഞേമേ. ഹായ്. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കളയുടെ ഭാഗം ഗൈസ്. ഇവിടെ വെള്ളം വീണ് പായൽ കുടിക്കുന്നത് ഒന്ന് റെഡി ആക്കണം. ഇനി കണ്ടില്ലേ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു അടുക്കളയുടെ, അതായത് നമ്മൾ അകത്തുനിന്ന് കയറി നേരെ ഇപ്പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. പിന്നെ ഗൈസ് ഇവിടെ, അതായത് ഞാൻ വേറെ ഒരു സംഭവം കാണിച്ചു തരാം, ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. അതായത് നമ്മൾ ഫ്രണ്ട് വ്യൂ ഇല്ലേ, അപ്പുറത്തേക്ക് നോക്കിയാൽ ഈ ഒരു സംഭവം കാണാൻ പറ്റില്ല. ഇത് കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചു തന്നെ നമ്മുടെ ജിം ഐറ്റംസ് ഒക്കെ ഉള്ള ഏരിയ ആണ്. പുറത്തേക്ക് നോക്കിയുള്ള വ്യൂ ഉണ്ടോ, അടിപൊളിയല്ലേ ഗൈസ്. കണ്ടോ ഈ ഒരു ഏരിയ, നമ്മുടെ വീടിൻ്റെ റൈറ്റിൽ നോക്കിയുള്ള ഏരിയ ആണ് ഈ കാണുന്നത്. സംഭവം പൊളിയല്ലേ, ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ. നമ്മൾ ഫ്രണ്ടെല്ലാം ഇൻ്റർലോക്ക് ചെയ്തേക്കുവാണ്. ഇത് തന്നെ ഇൻ്റർലോക്ക് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുണ്ട്. അതായത് ഇത്രയും നല്ല ഏരിയ കവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം 100,000 രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട് ഇൻ്റർലോക്കിൻ്റെ ഈ കട്ടകൾക്ക്. നമുക്ക് ഇങ്ങോട്ടൂടെ ചെയ്യണം. ഇങ്ങോട്ടിപ്പം തൽക്കാലം പിക്കപ്പ് ഇടാൻ, നമ്മൾ പിക്കപ്പ് വേണ്ടിയുണ്ട്. അപ്പോൾ അതിടാൻ വേണ്ടി അങ്ങോട്ട് വേറെ ഇൻ്റർലോക്ക് ഇടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കത് വേറെ സെറ്റ് ചെയ്യണം. ഇനി പിന്നെ നമ്മുടെ പട്ടിക്കൂട്, ഇത് നേരത്തെ ഇവിടെ ഓടൊന്നും ഇല്ലായിരുന്നു, ഇപ്പം ഈ അത് സെറ്റ് ചെയ്തതാണ്. എല്ലാം രണ്ട് ടെറർ ഐറ്റംസ് കിടക്കുന്നത്. ഇതൊരു കുഞ്ഞു പട്ടിയാണ് ഗൈസ്, കണ്ടല്ലേ ഡാ ഗൈസ്. ഇവന് 14 വയസ്സുണ്ട്, കണ്ടാൽ പറയുമോ പ്രായമായി. ഇവൻ പോമറേനിയും അന്നാളൻ ക്രോസ് തന്നെയാണ്. പിന്നെ അതാണ്ട് ഇവനെന്ന് പറയുന്നത് ഡാഷ് എന്നാണ് ക്രോസ് ആണ്. ഇവൻ ഭയങ്കര ടെററാണ് ഗൈസ്, ഇവനെ പുറത്തിറക്കത്ത് തോന്നില്ല, ഭയങ്കര സീനാണ് ഇവൻ. അപ്പോൾ ഇതാണ് നമ്മുടെ പട്ടിക്കൂട്, അല്ലേ. എമ്മണ്ണം പട്ടിക്കൂടൊക്കെ അവന്മാർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. നല്ല അകത്ത് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം ഇത് വാർത്തോട്ട് അതിന് പുറത്ത് ഒരു ഭംഗിക്ക് വേണ്ടി ഓടുന്ന കിട്ടുകയാണ്, പക്ഷേ നല്ല തണുപ്പും കിട്ടാറുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പട്ടിക്കൂടാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഗേറ്റ്, അപ്പോൾ അതെ നമ്മുടെ വീടിൻ്റെ ഏരിയ ആണിത്. പിന്നെ ഗൈസ് അതുകൊണ്ട് അത് കണ്ടില്ലേ, അത് നമ്മുടെ വീട്ടിൽ ഹിന്ദിക്കാർ ലേബേസ് ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ വെച്ച് കൊടുത്ത വീടാണ് ആ കാണുന്നത്. നമ്മുടെ ഈ വസ്തു തന്നെയാണ് അത്. അപ്പോൾ ഇപ്പോൾ അവരില്ല, ഇപ്പം കൊറോണയൊക്കെയാണ്, അവരെല്ലാം നാട്ടിൽ പോയിക്കുവാണ്. പിന്നെ അതെല്ലാം നമ്മുടെ വസ്തുവാണ്. നേരത്തെ ഇവിടെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ച് കൃഷിയെല്ലാം നമ്മൾ കളഞ്ഞു. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കുറേ പോയി. നേരത്തെ ഈ ഭാഗത്ത് നമ്മൾ നെല്ലൊക്കെ നടുമായിരുന്നു, ഇപ്പം ഒന്നുമില്ല. പിന്നെ നമ്മൾ ബാക്കിലേക്ക് വരുവാണെങ്കിൽ ഗൈസ് ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മുടെ പണിസാധനമൊക്കെ വെക്കുന്ന ഒരു കുറച്ച് ഏരിയ ആണ് ഇങ്ങോട്ട്. പിന്നെ ഇത് ഇവിടെ കുറച്ച് കൃഷിയാണ് ഗായ്സ്. അതായത് ഇവിടെ വാഴ, തക്കാളി, പിന്നെ എന്താ ചേന, ചേമ്പ്, അങ്ങനെ കുറച്ച് കൃഷിയൊക്കെ അങ്ങോട്ടുണ്ട് ഗായ്സ്. ഇവിടെ നേരത്തെ കുളമായിരുന്നു, അതെല്ലാം അത്യാവശ്യം പകുതികളും നമ്മൾ കവർ ചെയ്ത് ഇവിടെ ഇപ്പം കുറച്ച് കാർ പിടിച്ചെടുക്കുവാണ്. അത് നേരത്തെ അപ്പുറത്തൊരു കുളമായിരുന്നു, അതൊക്കെ നമ്മുടെ ഏരിയ ആണ്. പിന്നെ ഇവിടെ ഇപ്പം നല്ല പോച്ചയെല്ലാം പിടിച്ച് കിടക്കുവാണ്. ഇത് നമ്മൾ മീൻ വളർത്തുന്ന ഏരിയ ആണ് ഗായ്സ്. വേണ്ടേ ഈ കയറെല്ലാം കണ്ടില്ലേ, ഈ കയറ് കണ്ട് കിട്ടിയത് കണ്ടില്ലേ, ഇവിടെ നെറ്റാണുള്ളത്. ഇപ്പം പോച്ച പിടിച്ച് കിടക്കുവാണ്. നമ്മുടെ മീൻ വളർത്തുന്ന കുളമാണ് ഗായ്സ് ഈ കാണുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഈ കാണുന്നത് നമ്മുടെ പണിപ്പുരയാണ്. അതായത് നമ്മുടെ വർക്കുകളൊക്കെ, അതായത് നമ്മുടെ വുഡിൻ്റെ വർക്കുകൾ കൂടുതലും ചെയ്യുന്നത് ഇവിടെയാണ്. അവരെ എന്താ പണി സാധനങ്ങളെല്ലാം ഇതിനകത്താണുള്ളത്. ഇപ്പോൾ അതെല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്താണ് അതെല്ലാം ഉള്ളത്. ഇപ്പോൾ ഇന്ന് വർക്കില്ലായിരുന്നു, തുണി കിടക്കുന്നല്ലോ, അപ്പോൾ ഇന്ന് ഇവിടെ വർക്കില്ലായിരുന്നു. പിന്നെ ഇത് ഗായ്സ് ഇതൊരു ചെറിയ വീടാണ്. വീട് മീൻസ് നമ്മൾ ഈ വസ്തു വാങ്ങിച്ചപ്പം നമ്മൾ ഈ വീടും കൂടെ അങ്ങ് വാങ്ങിച്ചു ഗായ്സ്. ഈ വീടെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ എന്താ അടിച്ചു പൊളിക്കാൻ അലമ്പാനൊക്കെ എടുത്തിട്ടേക്കുന്നതാണ്. അത്യാവശ്യം കൊള്ളാം, അത്യാവശ്യം ഏരിയ എല്ലാം ഉണ്ട് ഇതിനകത്ത്. നമ്മൾ കൂട്ടുകാരെ കൂടി അടിച്ചു പൊളിക്കുന്ന അലമ്പെന്നൊക്കെ ഇതിനകത്താണ് ഗായ്സ്. അതേ നമ്മുടെ കൃഷിയൊക്കെ ഇങ്ങോട്ടാണ് ഗായ്സ്, അങ്ങോട്ടെല്ലാം കൃഷിയൊക്കെയാണ്. പിന്നെ ഈ കാണുന്ന ഗായ്സ് ഇതൊരു കുളമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഈ കുംഭഭരണി ഇല്ലേ, അപ്പം നമ്മുടെ അടുത്ത് കാവ് പിടിക്കുന്നൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നമ്മുടെ വക മീൻസ് നമ്മുടെ കരക്കാറ വക തേരും ഒക്കെ നമ്മൾ കൊടുക്കുമല്ലോ. മീൻസ് ഈ തേരൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്, അപ്പം അതിൻ്റെ തടിയൊക്കെ ഇടുന്നത് നമ്മുടെ ഈ കുളത്തിലാണ്. പക്ഷേ ഈ വെള്ളം പൊങ്ങിയപ്പോൾ ദേ തടിയൊക്കെയാണ് നമ്മുടെ പൊങ്ങി വന്ന് തവള ചാടി ഗായ്സ്. അപ്പോൾ തടിയൊക്കെ ഇത് പൊങ്ങി വന്ന് അതുകൊണ്ട് അവിടെ ഒരു തടി. അപ്പോൾ ഈ കുളവും നമ്മൾ തന്നെയാണ്. അപ്പോൾ അപ്പുറത്താണ് നമ്മൾ മീനെ വളർത്തുന്നത്. ഇവിടെ മീനെ വളർത്താൻ പ്ലാൻ ചെയ്തത് ആദ്യം, പിന്നെ ഈ തടി ഇട്ടുകൊണ്ട് നമ്മൾ പിന്നെ മീനെ ഇട്ടില്ല. ഇപ്പോൾ തടി മാത്രമേ ഞാൻ തൊള്ളു ഗായ്സ്. അപ്പോൾ ഇത് നമ്മുടെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അടിച്ചു പൊളിക്കാനുള്ള വീട്. പിന്നെ നമ്മുടെ വീട് തോണ്ട ഗായ്സ് അത് അങ്ങ് ഇടയ്ക്ക് നോക്കി കാണാൻ പറ്റും. ഇവിടെ ഫുള്ള് കൃഷിയാണ് ഗായ്സ്. ഇവിടെ കുറേ വാഴ, തക്കാളി, ചേന, ചേമ്പ്, അതി ഇത്, കുറേ തെങ്ങ്, അങ്ങനെ കുറേ കൃഷി കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതാണ് അവിടെ ഒരു ഷെഡുണ്ട് ഗായ്സ്. അതായത് നമ്മുടെ ഒരു സ്റ്റോർ റൂം തന്നെ, അത്യാവശ്യം വിറകൊക്കെ വെക്കാൻ വേണ്ടി അടുത്തുണ്ടൊക്കെയാണ്. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഷെഡ് ഇതാണ് ഗായ്സ്. അപ്പോൾ അത്യാവശ്യം വിറകെല്ലാം അടുക്കി വെക്കുന്ന ഇപ്പം ഇങ്ങോട്ടാണ്. എന്തായാലും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം എന്താ വിറകുകൾ, പിന്നെ കുറേ പഴയ സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ സ്റ്റോർ ചെയ്തേക്കുന്ന ഇപ്പോൾ ഇതിനകത്താണ്. പിന്നെ ഇപ്പുറത്തായിട്ട് നമ്മുടെ ഷീറ്റിൻ്റെ സംഭവം ചെയ്തിട്ടുണ്ട്. അതായത് അത്യാവശ്യം നമ്മുടെ വണ്ടികളൊക്കെ ഇപ്പോൾ ഇടാൻ വേണ്ടി, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ പോർച്ച് ചെയ്യാതിരിക്കുവാണ്. മഴയെല്ലാം മാറിയിട്ട് നമുക്ക് നമ്മുടെ പിക്കപ്പൊക്കെ ഇടാൻ വേണ്ടി പോർച്ച് കൊണ്ട് ചെയ്യണം. നമുക്കൊരു പിക്കപ്പുണ്ട്, മീൻസ് ഏയ്സ് പിക്കപ്പ് ആണല്ല മറ്റേ ഏയ്സ് വണ്ടി, അപ്പോൾ അതൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് അതിലിടണമെങ്കിൽ നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഇനി അപ്പോൾ ഓട്ടം പോയേക്കുവാണ് പുറത്ത്. അപ്പോൾ ഈ മഴക്കാലം മാറിയിട്ട് നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്യണം ഇവിടെ. അപ്പോൾ ഗായ്സ് കണ്ടല്ലേ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഹോം ഡോർ. അപ്പോൾ അത്യാവശ്യം എല്ലാം കവർ ചെയ്യാൻ തോന്നുന്നു. വീഡിയോ എത്രമാത്രം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഗായ്സ് ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഗായ്സ് നമ്മുടെ ഒരു ഹോം ടൂർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗായ്സ് നമുക്ക് പുതിയ വ്ലോഗായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, ടാറ്റാ.